मैं बेगुना साहब ഓ പൊളിച്ച് സാർ मैं बेगुना हूँ सर പിടിക്കാണ് മാക്സിമം എല്ലാത്തിനെയും മോനെ സീനിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാം അവിടെ പൂത്തിരിക്കുന്നു. പുതിയ റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിത് റിയാക്ഷൻ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ കാർത്തിയുടെ എത്തിയിരുന്ന അധികാരമുണ്ട് മൂവി ഏകദേശം ഒരു ക്ലൈമാക്സിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരിക്കണം 1-2 സീനും കൂടി ഇനി ഉണ്ടാവുള്ളൂ. ഇതുവരെയായിട്ടും പടം ഒരു രക്ഷയില്ല. അതായത് നമ്മൾ സ്റ്റാർട്ടിങ്ങില് നമുക്ക് എന്താ പറയാ ആ ഒരു റൊമാൻറ്റിക് സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതങ്ങനെ കറക്റ്റ് ആയിട്ട് ആ ഫ്ലോയിൽ തന്നെയാണ് കൊണ്ടുവന്നത്. അതായത് രണ്ടും കൂടിയുള്ള മിക്സ്ചർ ഒരു രക്ഷയില്ല. അതായത് ഫസ്റ്റ് ഹാഫില് നമുക്ക് കിട്ടേണ്ട എല്ലാ എലമെന്റ്സ് തരുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ആ ത്രില്ലിംഗ് സ്വഭാവം, പ്രത്യേകിച്ച് ആ ഒരു കേസ് അന്വേഷണത്തോട് വരുന്ന സാധനമില്ലേ, അത് കറക്റ്റ് ആയിട്ട് ആ ഒരു ഫ്ലോയിൽ തന്നെ ഇന്റർവെല്ലിന് മുന്നേ തന്നെ സംഭവം തുടങ്ങി. ഇതേ ഇപ്പോഴും ആ ഒരു ത്രില്ല് മോഡിൽ തന്നെയാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 സീൻ ഒരു രക്ഷയില്ല, ഭയങ്കര ബെസ്റ്റ്. നമ്മൾ ഈ അടുത്തിടയിൽ കണ്ട വൺ ഓഫ് ദി ബെസ്റ്റ് സീൻ എന്ന് വേണമെങ്കിൽ പറയാം, വൺ ഓഫ് ദി ബെസ്റ്റ് മൂവിയും കൂടിയാണെന്ന് പറയാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അടുത്ത സീനിലിട്ട് പോകാം. അതായത് ഇതിൽ എടുത്തു പറയേണ്ടത് എന്താ, കാർത്തിയുടെ ആ ഒരു പെർഫോമൻസും ആറ്റിറ്റ്യൂഡും മറ്റുള്ള ആക്ടേഴ്സും കൂടിയുള്ള പോലീസുകാർ എല്ലാവരും അടിപൊളിയാണ്. അതിന്റെ കൂടെ തന്നെ ഗിബ്രന്റെ ആ ഒരു ഗംഭീര സൗണ്ട് അല്ലെ, സൗണ്ട് ട്രാക്ക് ഒരു രക്ഷയില്ല. അതിന്റെ കൂടെ നമ്മളെ എന്താ പറയാ എച്ച് വിനോദ് പറഞ്ഞ ഡയറക്ടറുടെ മേക്കിംഗ് സ്റ്റൈലും, കാരണം ഇത് എടുത്ത് പറയുന്ന വെച്ചാൽ അത്രക്ക് ഉണ്ട് കാണാൻ വേണ്ടിട്ട്. അത്ര കോമ്പിനേഷൻ ആണ്, റിയൽ ആണെന്ന് തോന്നിപ്പിക്കുന്ന റിയൽ ക്യാരക്ടേഴ്സ് ആണ് ശരിക്കും. തുടങ്ങിയാലോ, നമുക്കും ടെൻഷൻ വരും അല്ലേ കാണുമ്പോൾ. അതാ സംഭവം. மதுராஸ் இங்க கணேஷ் இங்க தூக்கிட்டாங்க. ஓ அடியே திருப்ப என்ன அடிக்க மாட்டா, கல்லெடுத்து கொடுங்க. കൊല്ലാനാണോ? അല്ല, உங்க எல்லாரையும் அடிச்சுட்டான் அதானே? ഓ ഞാൻ പറഞ്ഞേ പ്രൂഫ് ഇല്ലല്ലോ ആൾക്കെതിരെ. പ്രൂഫ് ഉണ്ടാക്കി. ഇന്നസെന്റ് എന്നല്ല പറയുന്നത്. அந்த மദ്ராசி ஆபத்தானவன், புத்திசாலியா இருக்கான், எப்படி கரெக்டா தூக்குறான். எங்கேயோ ஏதோ தப்பு நடக்குது. விசாரிச்சுட்டு குருஷிகர் அங்க வந்து பாரு. அப்பா எப்பப்பா வருவீங்க? ஒரு வேலையா வந்திருக்கா நீ உள்ள சார். பனேசிங்க்கு டார்ச்சர் ஓடி சார். பனேசிங்க டார்ச்சர்லாம் பண்ணவனா சத்யா? எஸ் சார். அடிச்சா மட்டும் मैं बेगुनाह मां, मैं कुछ नहीं जानता मां. சும்மா ஒரு பிரிசனஸ் டேலாமா கேம் ஆடுவோம். டைனமோ சார்? சரி அது வேண்டாம். கேம்ல நீங்க நல்ல போலீஸா கெட்ட போலீஸா? டெஃபினெட்லி கெட்ட போலீஸ் சார். ഡെഫിനറ്റ്ലി കെട്ട പോലീസ്. என்ன ஹரம் சிங் ஜி காணா? ஆச்சு சார். ஏய் உங்க குரூப்ல படிக்க தெரிஞ்ச ஆளா இருக்கீங்களா? அத்தாந்துப்பா பிஏவா இருக்கேனா? வாட் நியூஸ்? தினேஷ் ஆச்சாரியா मैटर और गुलमन जिनका क्या பத்தியா இந்த காலத்து பொண்ணுங்க சரியில்லைன்னு ஃபீல் பண்றாப்ல. படிக்க மட்டும் தான் தெரியுமா, எழுதுவியா? लाया दिखाता लिख के நீங்க எழுதி காட்டு பாப்பா. क्या लिख? न्यूज़ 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 किसी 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 ஆமா எழுது பாப்பா. മറ്റേ രീതിയിൽ നോക്കണം, ട്രൈ അടിക്കണേ. അടിച്ചാലും പിടിച്ചാലൊന്നും കിട്ടൂല, മനസ്സിലായി.
அருண் சிங் நீ பண்ண கொலை கொள்ளை எல்லாத்தையும் எழுதி கொடுத்து அப்ரூவ் ஆயிட்டா. அதை வச்சுதான் உன்னையே அரெஸ்ட் பண்ண. நம்பலன்னா നീ അരുൺ സിംഗ് കൊടുത്ത നഗை ചെക്ക് பண்ணி അങ്ങനെ കാണിച്ചല്ലേ. എല്ലാവർക്കും ഒരു സ്ക്രിപ്റ്റാണ്, ആ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്നറിയോ. எனக்கு ஒரே ஒரு கேள்விக்கு மட்டும் பதில் சொல்லு. 96 அப்புறம் 4 வருஷம் ஏன் தமிழ்நாட்டுக்குள்ள வரலன்னு சொல்லு. பணம் தர இந்த நாகிலையும் உனக்கே கொடுத்துரு. இல்ல सत्या आप लोग 4 साल से तमिलनाडु क्यों नहीं आए? बता दो, वरना एनकाउंटर में मरेगा. नहीं सर, आगरा से डकैती करके भागे तो सिकंदरा चेक पोस्ट में मुठभेड़ हुई पुलिस से, गोलियां चली, वहां से जान बचा के भागे, फिर से पुलिस ने पकड़ लिया साहब. பாய் தொழில் பண்ணிட்டு போகும்போது செக் போஸ்ட் மடக்கி யூபி சிக்கந்தரா போலீஸ் 3 வருஷம் உள்ள வச்சிருப்பாங்க சார். கேஸ் நடந்துட்டு இருக்கும்போது ஜாமீன் வாங்கி எஸ்கேப் ஆகி மறுபடியும் தொழிலுக்கு வந்துட்டான் சார். പഠിച്ചായിരുന്നു. அதான் சொல்லிட்டானே சத்யா. நம்ம டீம் சிக்கந்தரா அனுப்பி இவங்க அரசான ஃபைல் எடுத்து பார்க்க சொல்லு. மொத்த டீடைல் அதுக்குள்ள இருக்கும். അറിയാണ്ട് மகனே, நீ எப்படா இருக்கான? நீதான் தெளிவா எழுதி போட்டு கொடுத்துட்டியே. நான் எழுதி கொடுத்தேனா? அரே நான் கிஸ் தாண்டா எழுதி கொடுத்தேன். கிசுவா இதுக்கு தான் படிக்கடா நடந்துக்கிட்டேன். அனுப்பிக்கிட்ட முண்டங்களா ഇല്ലേ എഴുതാനെന്നാണ് അവര് ചിരിക്കുന്നു. പറ്റിച്ചവരെ. പറ്റിച്ച് ബുദ്ധിയില്ലാത്തതിന്റെ സാധനല്ലേ അവിടെ. പഠിക്കാത്തതിന്റെ വിവരം. ഓ പൊളിച്ച് സാധനം. എല്ലാരും അതേ പറയുള്ളൂ. சிக்கந்தரால அரெஸ்ட் ஆன மொத்த கேங்கோட லிஸ்ட் கிடைச்சு. அக்யூஸ் 1 ஓமீர் சிங் அலை சோமா, கேங் லீடர் ஹரியானா. அவன் லாரி வச்சு டிராவல்ஸ் நடத்திட்டு இருக்கான். லோட் எடுத்துட்டு இந்தியா ஃபுல்லா வரும்போதும் போகும்போதும் கொலை பண்ணிட்டு இருக்கான். A2 கார்டு டோர் ஃபைட்டர் ஹரியானா, A3 போரா ஃப்ரூட் எக்ஸ்பர்ட் யூபி, A4 பனே சிங் லாக் ஓபனர் ராஜஸ்தான், A5 அரம் சிங் ஆர்கனைசர் ராஜஸ்தான், A6 தராச்சந்த் வெப்பன் ஹேண்ட்லிங் யூபி, A7 யூபி வெப்பன் ஹேண்ட்லிங் MP, A8 குலாம் டிரைவர் மகாராஷ்டிரா, A9 रुकेश सिंह ड्राइवर पंजाब, A10 चंकुरी ओमा सिस्टर स्पाई राजस्थान, A11 अंतो स्पाई राजस्थान, A12 मंगेला स्पाई हरियाणा, A13 कुमार सिंह स्नैचर हरियाणा, A14 हीना ओमा's third wife booty disposal हरियाणा, A15 पराग सिंह स्नैचर हरियाणा, A16 राजी सिंह ओमा's son-in-law स्कूल टीचर राजसेना booty disposal पंजाब, A17 डोला स्नैचर MP. இது இந்தியா ஃபுல்லா அவங்க கைரேகைகள் ஒத்து போற மொத்த கேஸோட லிஸ்ட். சூப்பர் கணக்கிட்ட தூக்கியா நமக்கு தெரியும். പിടിക്കാണ് മാക്സിമം എല്ലാത്തിനെയും. മോനെ സീനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓ പിടിച്ചോടങ്ങി. അവിടെ എഴുതിണ്ടല്ലോ, കാണിക്കുന്നുണ്ടല്ലോ A9 എന്നൊക്കെ പറഞ്ഞു. അവര് കാണിച്ചില്ലായിരുന്നോ ബീജിയം? ബീജിയം ആ ഒരു രീതിയിലുള്ളത്. അതും കിതക്കണം ബീജിയം അല്ല. நார்த் இந்தியா விட்டுட்டு எதுக்கு அவ்வளவு தூரம் வந்து கொலை அடிச்சீங்க? போடுங்க. யூபில எங்க என்கவுண்டர் பண்றாங்க. அதான் எங்க லீடர் தொழிலை மദ്രാஸ்க்கு மாத்திட்டாரு. தொழில் பண்ணிட்டு போகும்போது லாரியை மடக்குனா மദ്രാஸ் போலீஸ்க்கு 20 ரூபாய் கொடுத்தா போதும். யூபில மாட்டினா போலீஸ் சுடுவாங்க. உங்க போலீஸ் கிட்ட துப்பாக்கியே இருக்காது, எங்க கிட்ட இருக்கும். அப்புறம் நிறுத்தம் சொல்றா. இங்க எல்லா பொம்பளைங்க கழுத்துலயும் நிறைய நகை இருந்துச்சு.
கட்லி எவ்வளவு இருந்தாங்க வீட்டுல எவ்வளவு இருக்குன்னு யோசிச்சோம். கொண்டாடிக்கிட்ட நிறைய நகை போடாதே, ஆபத்துன்னா எப்படியும் போற உசுறு தானே, நகைக்காக போனா தப்பு இல்லன்றா சார். മനസ്സിലായ? അവിടെ ഡയറക്റ്റ് ഷൂട്ട് ഔട്ട് ആണെന്ന് ആൾക്കാർ. അവിടെ അല്ലേ? അവിടെ മറ്റു സംഭവമൊന്നുമില്ലല്ലോ. பண்ண ஆரம்பிச்ச பிறகு நாங்க எதிர்பார்க்காத ஓமா பண்ண ஆரம்பிச்சோம். ആരാണ്? இன்ஃபர்மேஷன் சந்தேகப்பட்ட எல்லா ஆட்களையும் ഓ ഡൗട്ട് ഉള്ളവരെ കൊല്ലാൻ തുടങ്ങി. மெயின் இன்ஃபார்மர் பண்ணிட்டு உயிருக்கு பயந்து ஊரை விட்டு ஓடி போனோம். ஓமா மாதிரியான நார்த் இந்தியன் கேங்ஸுக்கு தமிழ்நாடு போலீஸ் மேல பயத்தை உண்டாக்க நாங்க ஒரு அதிரடி முடிவு எடுத்தோம். അവർക്ക് പേടിയില്ല മദ്രാസ് പോലീസിനെ, തമിഴ്നാട് പോലീസിന് പേടിയില്ല, കാരണം വെടിവെക്കില്ല. അവിടെയൊക്കെ ഡയറക്റ്റ് വെടിവെച്ചുള്ളൂ. അത് തിരിച്ചു ചെയ്യാൻ തുടങ്ങി ഇപ്പൊ. എൻകൗണ്ടർ இடத்தை மாத்திக்கிட்டே പേടിച്ചു തുടങ്ങി. ட்ரைப்ஸை டார்ச்சர் பண்றாங்க, கோர்ட்ல கேஸ் போடுவியோ ஹியூமன் ரைட்ஸ் கம்ப்ளைண்ட் பண்ணுவியோ எனக்கு தெரியாது. அந்த மദ്രാസ് இங்க இருந்து போயிடும். அங்க எல்லாம் പിടിച്ചു പിടിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി. അടുത്തത് எல்லா ஸ்டேட் போலீஸும் எங்களுக்கு ஹெல்ப் பண்ண ஆரம்பிச்சாங்க. அவங்க உதவியோட ஓமா கேங் கொள்ளையடிச்சிட்டு போன சொத்துக்களை பறிமுதல் பண்ண ஆரம்பிச்சாங்க. പിടിച്ചു തുടങ്ങി. ലീഡറാണ് പിടിക്കാൻ നോക്കുന്നത്. ஓமா தான் கேங் லீடர்னு தெரிஞ்சு அவனை தேட ஆரம்பிச்சு 15 மாசம் ஆச்சு. என் பிரியாவை பிரிஞ்சு 15 மாசம் ஆச்சு. கோமால இருக்கிற பிரியா கூட இருக்க முடியலைங்கிற குற்றவாட்சி வரும்போதெல்லாம் இந்த வேலையை தூக்கி போட்டு போயிடலான்னு தோணும். அப்படி தோணும் போதெல்லாம் என் வாழ்க்கையில இழந்துட்டேன். பிரியா கூட சந்தோஷமான தருணங்கள் வந்து போகும். 15 മാസത്തെ இந்த மாதிரி எத்தனை குடும்பங்களோட சந்தோஷங்களும் கனவுகளும் ஓமாவால் அழிஞ்சு போயிருக்கும். ஓமா, நீ எங்க இருந்தாலும் நான் உன்னை தேடி வருவேன். ഹരിയാന അരവല്ലി റേഞ്ച്. പേടിച്ച് വെടിവെക്കാൻ തുടങ്ങിയില്ലേ? 8 லாரியை சீஸ் பண்ணிட்டாங்க. நம்ம போலீஸ் விசாரிச்சோம், அவனுக்கு யார் இன்ஃபர்மேஷன் கொடுக்குறான், எப்படி அவன் அரெஸ்ட் பண்றான்னு கண்டுபிடிக்க முடியல. போரா, நாம ஓடிக்கிட்டு இருக்கோம். ஆனா அந்த மദ്രാസി நிதானமா நின்னு வேட்டையாடிக்கிட்டு இருக்கோம். ഇവരുടെ പണിയാണ് അവിടെ ചെയ്യുന്നത്. நாம போடுறத நிறுத்தணும். நாம பலியாக போற ஆடா இல்ல பலி கேட்க போற ஓநாயான்னு முடிவு பண்ண வேண்டிய நேரம் வந்துருச்சு. இனியும் போனா நாம வேட்டைக்காரங்க இல்ல, வேட்டையாடப்படுறவங்கள மாறிடுவோம். நான் தைய தவிர ரயில்வே ஸ்டேஷன் வழியா தப்பிக்க போற தகவல் கூட அந்த மദ്രാസി உடம்பு கூட யாருக்கும் கிடைக்க கூடாது. அடிச்சு ஆரவழி கழுகுகளுக்கு இறையா போட்டுறேன். இனி எந்த ஸ்டேட் போலீஸுக்கும் நம்மளை தேடி வரணுங்கிற எண்ணமே வரக்கூடாது. ठीक है भाई साहब. ரயில்வே ஸ்டேஷனோட அமிதா ரயில்வே ஸ்டேஷன் வழியா ஓமா தப்பிக்க போறான்னு மദ്രാസ് போலீஸ்க்கு எப்படியாவது தகவல் கொடு. ഇൻഫർമേഷൻ പണി കൊടുക്കാൻ. അതായത് മറ്റേ ടൈപ്പാണ്, ഒരു ഫേക്ക് ന്യൂസ് വരെ കൊടുത്തേക്കണേ ഇൻഫർമേഷൻ. പക്ഷെ അതിലേക്ക് കിട്ടുമ്പോ മനസ്സിലാവില്ലല്ലോ ഫേക്ക് ആണോ റിയൽ ആണോ എന്നുള്ളത്. അവരങ്ങനെ എടുക്കും. തോക്കെടുക്കാൻ ഫോൺ കൊടുക്കും. വീട്ടിൽ നിന്നാണോ? சொல்லுங்க மாமா. சீரியஸ்ன்றாங்க. സീരിയസ്. ஆபரேஷன் பண்ணணும்ன்றாங்க. எனக்கு ரொம்ப பயமா இருக்கு மாப்பிள்ள. நீங்க வரீங்களா? பிரியாவை பார்க்க போறதா இல்ல ஓமாவை பிடிக்க போறதான்னு யோசிச்சு அந்த முடியல. ஓமாவை தேடி கிளம்புங்க. எனக்காக காத்துக்கிட்டு இருப்பான்.
ഫേസ് അല്ലേ, ഇമോഷണലി മാസ് അങ്ങനെ പറയാം ഫേസിൽ. എന്തോരം സീനാണ് അടുത്തത് സംഭവം കിടു. അതായത് ഏകദേശം ആ ഒരു ഗ്യാങ്ങിന്റെ ഫുൾ ഇൻഫർമേഷൻ കിട്ടി, ഏകദേശം പിടിച്ചും തുടങ്ങി. അത് മാത്രമല്ല ചില ആൾക്കാരെ കൊന്നും തുടങ്ങി. അങ്ങനെ പേടിയില്ല. നമ്മള് കേട്ടിട്ടുണ്ട് കേട്ടോ. അതായത് എന്തൊക്കെയാണ് ആ ഒരു അവിടുത്തെ പോലീസൊക്കെ ഡയറക്റ്റ് ഷൂട്ടാണ് സംഭവം. അത് ഇവിടുത്തെ പോലെ അത്രയും കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവില്ല അവിടെ, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മള് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒബിയസ്ലി കുറെ അധികം എല്ലാ സംഭവങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത്. എനിക്ക് തോന്നുന്നു അതാണ് അവരും പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ ഇവിടെ കൊള്ളയടിക്കുന്നതിന്റെ മെയിൻ കാരണം. പിന്നെ അതുപോലെ ഇവിടെ മറ്റേ നമ്മളിതില്ലേ ബ്രൈബൊക്കെ കൊടുക്കുന്ന കുറച്ച് പൈസ കൊടുത്താൽ മതി എന്നുള്ള സംഭവം ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ വേഗം രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്നൊക്കെ. അവർ കാരണം താഴ്ന്നിട്ടുള്ള ഒരു പോലീസ്, നോർമൽ ആയിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനൊക്കെ സാലറി സംഭവങ്ങളൊക്കെ കുറവാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ വിടുമല്ലോ. അപ്പൊ ആ ഒരു സംഭവങ്ങളൊക്കെ കാണിച്ചേക്കണേ. പക്ഷെ ഈ സീനിൽ എന്ന് പറയുന്നത് എല്ലാം പിടിച്ചും തുടങ്ങി. ശരിക്ക് നമ്മൾ ആ വില്ലൻ ഉണ്ടല്ലോ ഒന്ന് പേടിച്ച്, നന്നായിട്ട് പേടിച്ചു. ശരിക്കും പേടിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ അവരായിരുന്നു വേട്ടയാടിക്കൊണ്ടിരുന്ന വെച്ചത്, ഇപ്പൊ അവരാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ശരിക്കും കാർത്തിയുടെ ആ ഒരു വരുന്ന സ്ഥലത്തും ആ ഒരു വേട്ടയാടൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ വരുന്നുണ്ട്. ആ മണ്ണിന്റെ അടിയിൽ നിന്ന് വരുന്ന സീൻ അതിന്റെ അവസാനം കാണിച്ച ഷോട്ടും ഭംഗിയായിരുന്നു. കാരണം വെച്ചാൽ ആ ഒരു ഇമോഷൻ സംഭവം കൊണ്ടുവന്നിട്ട് പിന്നെ അഗെയിൻ മാസിലോട്ട് വരുന്ന സമയത്ത് കണ്ണ് എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും ഏകദേശം പിടിക്കാൻ വേണ്ടി പോകുന്ന പോലെയുണ്ട്. ആൻഡ് അത് മാത്രമല്ല, ഇനി അത്രേ ഉള്ളൂ സിനിമ. ചിലപ്പോ ക്ലൈമാക്സ് ആയിരിക്കും അടുത്ത സീൻ നെക്സ്റ്റ് വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നോക്കാം എങ്ങനെയാണ് ഇവർ ഇത് ക്ലോസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള അടുത്ത സീനിൽ കാണാം.